നമസ്കാരം. വിവാല ജനറലിന്റെ അടുത്ത വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മലയാളിക്ക് ഏറ്റവും പ്രിയപ്പെട്ട രണ്ട് വാക്കുകളാണ് മഴയും ബാല്യവും. ആസ്വദിക്കാനും ഓർത്തുവെക്കാനും പങ്കുവയ്ക്കാനും ഒരുപാട് ഓർമ്മകൾ സമ്മാനിക്കുന്നവയാണ് ഇവയോരോന്നും. ആർത്തലച്ചു പെയ്യുന്ന മഴ മണ്ണിനും മനസ്സിനും ഒരുപോലെ കുളിരു പകരുന്നു. മഴ അതിന്റെ പൂർണതയിൽ ആസ്വദിക്കുന്നത് ഒരുപക്ഷെ കുട്ടികളായിരിക്കും. മഴക്കാലത്ത് കുടചൂടി നടക്കാനും ചെടിയിൽ കളിക്കാനും അവർ കാത്തിരിക്കാറാണ് പതിവ്. മഴക്കാലം കെടുതിക്കാലം കൂടിയാണ്. കാലവർഷം തുടങ്ങുന്നതോടെ പലർക്കും കഷ്ടപ്പാടുകളും തുടങ്ങുകയായി. മനുഷ്യന് സമൃദ്ധി നൽകുന്നതിനോടൊപ്പം മഴക്കാലത്ത് കരയും കടലും ഒരുപോലെ വെറുതിയും നൽകുന്നു. കുട്ടികളുടെ സന്തോഷവും കാലവർഷ കെടുതികളും ചേർന്നുള്ള ഒരു കുട്ടിക്കവിതയാണ് അടുത്തത്. ശ്രീമതി സരോജിനി വിഷ്ണു നമ്പീശന്റെ മഴ എന്നൊരു കുട്ടിക്കവിത. മാനത്തിനൊരു മൂകതയായി മൂടിക്കെട്ടിയിരിപ്പായി ആകാശത്തൊരു മിന്നൽ പിണരുകൾ അലറിക്കൊണ്ടൊരു ഇടിവെട്ടി ആരവമൂടെ വരുന്നൊരു കാറ്റിനകമ്പടിയായി മഴ ചാറി ആമോദത്തിൻ ആർപ്പുവിളിയാൽ കുട്ടികളെല്ലാം പാഞ്ഞെത്തി മേടച്ചൂടിനെ ആട്ടിയകറ്റി ഇടവപ്പാതി വരവായി ആനന്ദത്താൽ ഭൂമി ദേവി ആനന്ദോത്സവമാടുന്നു ഇടവപ്പാതി കഴിഞ്ഞാൽ പിന്നെ കർക്കിടകത്തിൻ വരവായി മഴ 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 ഘോര മഴ കർക്കിടകത്തിൻ ഭീകരത പ്രകൃതി ദേവി കലിയിളകി ഭീകര താണ്ഡവമാടുന്നു നിന്നടനത്തിൻ ഇരയായി പാവം മാനുഷർ വലയുന്നു നിൻപേ കൂത്തിൻ ഇരയാവാൻ വിധിയാർക്കാണെന്നറിയില്ല കടലമ്മയ്ക്കും കലിയിളകി സംഹാര താണ്ഡവമാടുന്നു കടലിൽ ഇടമില്ലാതെ നീ കരയിൽ കടലുകൾ പണിയുന്നു മഴയോ നല്ലത് വെയിലോ നല്ലത് ഏതെന്നോതൂ ചങ്ങാതി മഴയത്താണേൽ കുട ചൂടാം വെയിലത്താണേൽ അത് കൊള്ളാം മഴയോ നല്ലത് വെയിലോ നല്ലത് പറയുക പറയുക ചങ്ങാതി. നന്ദി. ഞാൻ പാടിയ ഈ കവിത നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ കവിതകൾ അപ്ലോഡ് ചെയ്യുന്നത് വേഗത്തിൽ അറിയുവാൻ വേണ്ടി ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുക.